back to my channel Lemon Sticky. Video like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ കോർഫുഖാനിക്കാണ് പോകുന്നത്. കോർഫുഖാൻ ബീച്ചിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ടാങ്ക് ഒക്കെ കാണാം. ഫുജേറത്തെ ഓയിൽ ടാങ്കാണ് ഇതൊക്കെ കാണുന്ന ഓയിൽ ടാങ്ക് ഒക്കെ ഫുജേറത്താണ്. കുറേ ഉണ്ട്. ഇവിടെ ഒരു പാലമുണ്ട്. ഇവിടെ ഒരു മെട്രോ പോവാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കുറേ ഓയിൽ ടാങ്ക് ഒക്കെ ഉണ്ട്. ഓയിൽ ടാങ്കിന്റെ ഓഫീസ് ഇവിടെ ഉണ്ട്. ഇത് മുറുബ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് മുറുബത്തെ ബ്രിഡ്ജിൽ കൂടെ പോവുകയാണ്. ഇത് ഷാർജ